ഹലോ ഗെയ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വാഗതം ഗെയ്സ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലിനുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴിയിട്ട് പെറ്റ്സിൻ്റെ ബേഡ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഡെയിലി 7 മണിക്കായിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസ് ഡീറ്റെയിൽ അയച്ചു തന്നാൽ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്ക് യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോയുടെ താഴെ തന്നെ അതിൻ്റെ റേറ്റ് കാര്യങ്ങളും എല്ലാം കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് ഇനി നേരെ നമുക്ക് ചെറിയൊരു വീഡിയോയിലോട്ട് ഇടാം. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു സിംഗിൾ പീസ് കൊണൂറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് DNA അവൈലബിൾ അല്ല, 1 വർഷം ഏജ് ആയിട്ടുള്ളതാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന 2000 രൂപയാണ്. റേറ്റ് യൂസ് ചെയ്യുന്ന സ്ഥലം വരുന്ന ആലപ്പുഴയാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ടെടുക്കാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 1 ഡിസ്ക്രിപ്ഷനിലെ നമ്പർ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. റേറ്റ് 2000 രൂപയാണ്. സ്ഥലം ആലപ്പുഴയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് 55 ദിവസമായിട്ടുള്ള ഒരു പപ്പിയാണ് വന്നിട്ടുള്ളത്. മെയിൽ പപ്പിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന 8000 രൂപയാണ്. റേറ്റ് യൂസ് ചെയ്യുന്ന സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 2 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ റേറ്റ് 8000 രൂപയാണ് ഈ മെയിൽ പപ്പിക്ക് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കേറ്റാണ് വന്നിട്ടുള്ളത്. എക്സ്ട്രീം പഞ്ചും ഡോൾ ഫേസും കൂടെ ക്രോസായ കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. 5 മാസം ഏജ് ആയിട്ടുള്ള കേറ്റാണ്, ഫീമെയിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 7500 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്ന ആലപ്പുഴ ചേർത്തലയാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 3 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള 3 കേറ്റാണ് വന്നിട്ടുള്ളത്. അത് ഫീമെയിലാണ് കേട്ടോ. 3 ഫീമെയിലാണ്. 2 മാസം ഏജ് ആയിട്ടുള്ള ഫീമെയിൽ കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ കൊടുങ്ങല്ലൂരാണ് സ്ഥലം വരുന്നത്. ഇതിൻ്റെ പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3500 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. സ്ഥലം തൃശ്ശൂരാണ്. റേറ്റ് 3500 രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. 2 മാസം ഏജ് ആയിട്ടുള്ള ഫീമെയിൽ കേറ്റ്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് കേറ്റ്സ് അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് അവർ ഡീറ്റെയിൽ അയച്ചു തരുന്നതായിരിക്കും. കോഡ് നമ്പർ 4 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്തായിട്ട് വന്നിട്ടുള്ളത് ഹിമാലയൻ പോയിൻ്റ് ഫീമെയിൽ കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത് 5000 രൂപയാണ്. 10 മാസം ഏജ് ആയിട്ടുള്ള ഫീമെയിൽ കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇത് ബ്രീഡിങ് കഴിഞ്ഞതാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോഡ് നമ്പർ 4 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. റേറ്റ് 5000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് പറവപ്രാവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പീസ് റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്ന 300 രൂപയാണ് ഈ പറവപ്രാവൊക്കെ അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് മാത്രമല്ല, ഒരുപാട് പറവപ്രാവുകളാണ് ഇതിൻ്റെ കൊടുക്കാനായിട്ടുള്ളത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോഡ് നമ്പർ 5 കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് അവർ റിപ്ലൈ തരുന്നതായിരിക്കും. കോൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് പീസ് റേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത് 300 രൂപയ്ക്കാണ് ഈ പറവകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പറവകൾ തന്നെ ഇതിൻ്റെ കൊടുക്കാനായിട്ടുണ്ട്. അത് നമ്മൾ വരും ക്ലിപ്പിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നേരിട്ട് കണ്ട് ഇതിനെയൊക്കെ എടുക്കാവുന്നതാണ്. സ്ഥലം തിരുവനന്തപുരത്താണ്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഒരുപാട് പ്രാവുകൾ വരെ കൊടുക്കാനായിട്ടുണ്ട്. ബ്രീഡിങ് പെയറായിട്ട് കിടക്കുന്നതുകൊണ്ട് എഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതോടൊപ്പം തന്നെ പീസായിട്ട് കിടക്കുന്ന ഒരുപാട് പ്രാവുകൾ തന്നെ കാണാനായിട്ട് സാധിക്കും. സ്ഥലം തിരുവനന്തപുരത്താണ്. ഇതിൻ്റെ റേറ്റ് 300 രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് ആയിട്ട് അവർ ചൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ നമുക്ക് നാടൻ പ്രാവ്, പറവപ്രാവ് എല്ലാം കാണാനായിട്ട് സാധിക്കും. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരത്താണ്. പീസ് റേറ്റ് 300 രൂപയാണ്. എല്ലാം കൂടെ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ അവർ റേറ്റ് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. പല നിറത്തിലുള്ള കുറേയധികം പ്രാവുകളാണ് കാണാനായിട്ട് സാധിക്കും. പ്യുവർ വൈറ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ ബ്ലാക്ക്, അങ്ങനെ ഒരുപാട് കളർ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ടോട്ടൽ റേറ്റ് ആയിട്ട് അവരടുത്ത് ചോദിച്ചാൽ അവർ എല്ലാം കൂടെ ആയിട്ട് ബൾക്കായിട്ട് എടുത്ത് തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നാടൻ പ്രാവും പറവപ്രാവൊക്കെ സെപ്പറേറ്റ് ചെയ്തും വേണമെങ്കിൽ അവർ അയച്ചു തരുന്നതായിരിക്കും. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന പറവയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് എത്ര മണിക്കൂറൊക്കെ പറഞ്ഞതെന്നൊക്കെ അവരടുത്ത് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ആരും കോൾ ചെയ്യരുത്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കണ്ടില്ലേ, പല നിറത്തിലുള്ള പല ഡിസൈനിലൊക്കെയുള്ള പ്രാവുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാം പീസ് റേറ്റ് 300 രൂപയ്ക്കാണ് ഇതെല്ലാം കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരത്താണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളതും പ്രാവുകൾ തന്നെയാണ്. ഇതിൽ തന്നെ നമുക്ക് നാടൻ പ്രാവും പറവപ്രാവുകളും കാണാനായിട്ട് സാധിക്കും. ഇത് സ്ഥലം വരുന്നത് കോഴിക്കോട് വടകരയാണ് സ്ഥലം വരുന്നത്. ഇതിൻ്റെ റേറ്റ് നാടൻ പ്രാവിന് ഒരു പെയർ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 400 രൂപയാണ് പെയർ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ബ്രീഡിംഗ് പെയർ 2 കൊടുക്കാനായിട്ടുണ്ട് ബ്രീഡിംഗ് പെയറായിട്ട്. അതോടൊപ്പം തന്നെ പറവയ്ക്ക് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത് 800 രൂപയാണ്.
ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. സ്ഥലം വരുന്നത് കോഴിക്കോട് വടകരയാണ്. ഇതിൻ്റെ കോഡ് നമ്പർ 6 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ റേറ്റൊക്കെ ആണെങ്കിൽ നാടൻ പ്രാവിന് 400 രൂപയും പറവയ്ക്ക് 800 രൂപയാണ് പേരിനവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം കോഴിക്കോടാണ്. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയാണ് ഡെയിലി 7 മണിക്ക് നമ്മുടെ ചാനലിൽ വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഇഗ്വാനയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 5500 രൂപയാണ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 5500 രൂപയാണ്. ഇഗ്വാന ബേബീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് ബേബീസ് കാണാനായിട്ട് സാധിക്കും. എല്ലാം കൊടുക്കാനായിട്ടുള്ളത് തന്നെയാണ്. 5500 രൂപയാണ് പീസ് റേറ്റ്. സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 7 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറേയധികം എക്സോട്ടിക് ബേഡ്സൊക്കെ അവൈലബിൾ ആണ്. എക്സോട്ടിക് ബേഡ്സും പെറ്റ്സും എല്ലാം അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്ത് അവർ വീഡിയോസും ഡീറ്റെയിലും അയച്ചു തരുന്നതായിരിക്കും. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ലവ് ബേഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 3000 രൂപയാണ് ഈ പേരിന് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ തന്നെയാണ്. കോഡ് നമ്പർ 7 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എല്ലാ വീഡിയോകളിലും പറയുന്നതാണ്, എല്ലാവരും മാക്സിമം നേരിട്ട് പോയി കണ്ടെടുക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളെ ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ എടുക്കാനായിട്ട് ശ്രമിക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ട് നമ്മളെ ചാനലിൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ നേരിട്ട് പോയി കണ്ടെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ഏത് പെറ്റ്സോ ബേഡ്സോ ഏത് എടുത്താലും നമ്മുടെ ചാനലിൽ വേണ്ടിയിട്ട് ഏത് പെറ്റ്സോ ബേഡ്സോ എടുത്താലും നിങ്ങൾ നേരിട്ട് പോയി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങാതിരിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 7 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കേറ്റാണ് വന്നിട്ടുള്ളത്. ഒരു മെയിൽ കേറ്റാണ് വന്നിട്ടുള്ളത്. ഇത് 7 മാസം ഏജ് വരുന്ന കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 3000 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. കോഡ് നമ്പർ 7 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 7 ഇതിൻ്റെ റേറ്റ് 3000 രൂപയാണ് ഈ മെയിൽ കേറ്റിന് അവർ റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ബൾക്ക് സെയിലിൽ വന്നിട്ടുള്ള പ്രാവുകളാണ്. അതിൽ തന്നെ നമുക്ക് ആദ്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത് പെയറായിട്ട് വന്നിട്ടുള്ള മുഖിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ വയറിംഗ് ക്ലിപ്പിൽ കാണിക്കുന്നതും ഇതെല്ലാം കൂടെ ആയിട്ട് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് 1500 രൂപയ്ക്കാണ് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. കണ്ടില്ല, നമുക്ക് അടുത്ത മുഖി തന്നെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. വരും ക്ലിപ്പിലൊക്കെ കാണുന്നത് എല്ലാം കൂടെ ആയിട്ട് 1500 രൂപയ്ക്കാണ് ബൾക്ക് സെയിലിന് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. കോഡ് നമ്പർ 8 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. പാലക്കാട് വട്ടാമ്പിയാണ് സ്ഥലം വരുന്നത്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്ത് അവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. ഒരുപാട് പ്രാവുകൾ തന്നെ ഇതിൻ്റെ കൊടുക്കാനായിട്ടുണ്ട്. എല്ലാം കൂടെ 1500 രൂപയ്ക്കാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, എല്ലാം കൂടെ ബൾക്ക് സെയിലാണ്. 1500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്ന. സ്ഥലം പാലക്കാടാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഡോബർമെൻ പപ്പീസാണ് വന്നിട്ടുള്ളത്. ഈ സ്ഥലം വരുന്നത് എറണാകുളത്താണ്. ഈ പപ്പീസിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 7000 രൂപയാണ്. ഒരുപാട് പപ്പീസ് കാണാനായിട്ട് സാധിക്കും. റേറ്റ് 7000 രൂപയാണ്. സ്ഥലം എറണാകുളത്താണ്. 2.5 മാസം ഏജ് വരുന്ന പപ്പീസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് പപ്പീസ് കൊടുക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് 7000 രൂപയാണ്. സ്ഥലം എറണാകുളത്താണ്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. കോഡ് നമ്പർ 9 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം നാടൻ പ്രാവുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ടോട്ടൽ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 500 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് എറണാകുളത്താണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ നേരിട്ട് പോയി കണ്ട് മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. കോഡ് നമ്പർ 10 ഡിസ്ക്രിപ്ഷനിൽ നമ്പർ എടുത്തിട്ടുണ്ട്. കോഡ് നമ്പർ 10 കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റ് 500 രൂപയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു റേറ്റ് ചോദിച്ചിരിക്കുന്ന. സ്ഥലം എറണാകുളത്താണ്. ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെറ്റ്സോ ബേഡ്സോ എന്തെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്കുന്നത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസ് അയച്ചു തന്നെ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോയ്ക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെയാണ് ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ സെയിൽ പോസ്റ്റ് വീഡിയോ നമുക്ക് അയച്ചു തന്നാൽ മതി. അപ്ലോഡ് ചെയ്തതായിരിക്കും. ഇനി അടുത്തൊരു കിടിലം വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.